ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ കേച്ചേരിക്ക് അടുത്ത് പെരുവൻമല എന്ന് പറഞ്ഞൊരു അടിപൊളി സ്ഥലത്തേക്കാണ്. ഇതാണ് കേച്ചേരി സെന്റർ. ഇവിടെ നിന്ന് റൈറ്റ് തിരിഞ്ഞ് 1 കിലോമീറ്റർ പോയിട്ട് റൈറ്റ് സൈഡിലാണ് പെരുവൻമല. ഞാൻ ആദ്യമായിട്ട് പോണ്, എന്തായാലും നമുക്ക് പോയി നോക്കാം. ഇവിടെ നിന്ന് റൈറ്റ് തിരിഞ്ഞ് കുറച്ച് ദൂരം നടക്കാനുണ്ട്. കാർ ഇവിടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്യാം. പുറത്ത് പാർക്കിനേക്കാളും കുറച്ചുകൂടി സേഫ് ഉള്ളിൽ പാർക്ക് ചെയ്യാൻ തോന്നുന്നു. ഇതാണ് കേച്ചേരി നിന്ന് വരുന്ന വഴി. ഈ പള്ളി ഒന്ന് നോട്ട് ചെയ്ത് വെച്ചാൽ മതി. ഇവിടെ നിന്ന് റൈറ്റ് തിരിഞ്ഞാൽ പിന്നെ ഒന്നുമില്ല, നേരെ സ്ട്രൈറ്റ് തന്നെ പോയാൽ മതി. ഞാൻ ഒറ്റയ്ക്കല്ല വന്നിരിക്കുന്നത്, എൻ്റെ അളിയനും കൂടെ ഉണ്ട്. പെരുവൻമല മഹാദേവ ക്ഷേത്രത്തേക്കുള്ള വഴിയും കൂടിയാണിത്. തൃശ്ശൂരിൽ നിന്ന് ഏകദേശം ഒരു 15 കിലോമീറ്റർ കേച്ചേരിയിലേക്കും. കേച്ചേരിയിൽ നിന്ന് റൈറ്റ് തിരിഞ്ഞ് വേലൂർ പോണ റോഡാണിത്. കാറിലായാലും ബൈക്കിലായാലും ഇവിടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് നടന്നു പോകണം നല്ലത്. കാരണം ഇവിടെ നിന്ന് അങ്ങോട്ട് അത്ര നല്ല റോഡല്ല, ഓഫ് റോഡാണ്. ഇവിടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് സുഖമായിട്ടായിട്ട് നടന്നു പോവാം. പ്രത്യേകിച്ച് ഇപ്പോൾ മഴ നനഞ്ഞ് കിടക്കുന്ന കാരണം കൊണ്ട് വീഴാനായിട്ട് ചാൻസ് ഉണ്ട് ബൈക്കിലൊക്കെ പോവുകയാണെങ്കിൽ. കാറിൽ എന്തായാലും ഇവിടെ വരെ പറ്റുള്ളൂ, ഇവിടെ നിന്ന് അങ്ങോട്ട് കാറിൽ പോകാൻ പറ്റില്ല. ബൈക്കിലാണെങ്കിൽ കുറച്ച് ദൂരം പോകാൻ പറ്റും തോന്നുന്നു, പക്ഷെ റിസ്ക്കാണ്. ഇതെന്താ സംഭവം? ഒരു പ്രത്യേകതരം ഫ്ലവർ എന്ന് പറയാൻ പറ്റിയെന്നെ. ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. വാട്ടർ ടാങ്കാണോ അത്? കുറച്ച് വലിയ ടാങ്കാണല്ലോ അല്ലേ? അല്ല, വാട്ടർ ടാങ്ക് അല്ലേ? അതെ, വാട്ടർ ടാങ്കാണ്. 4.82 ലക്ഷം ലിറ്റർ സംഭരണ ശേഷിയുള്ളതാണ്. അടിപൊളി സ്ഥലമല്ലേ? നമ്മുടെ എല്ലാ ട്രിപ്പും പോണ പോലെ തന്നെ നടക്കാൻ ഒരുപാടുണ്ട്. നടക്കാനായിട്ട് നടന്ന് ഇന്നും വയ്യാണ്ടാവും. കല്യാണം കഴിഞ്ഞ് ഔട്ട്ഡോർ ഷൂട്ടിംഗ് ഒക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ അറ്റത്ത് ആ മുകളിലേക്ക് എത്തണം. ഞാൻ ഇപ്പൊ തന്നെ നടന്ന് ആകെ കിതച്ചു. ഇനി അവിടെ എത്തുമ്പോഴേക്കും ഒരു ലെവലാവും തോന്നുന്നുണ്ട്. നാട്ടിൽ നിന്ന് വയ്യാണ്ടോ സംഭവം. അടിപൊളി സ്ഥലം. നോക്കി കയറിയില്ലെങ്കിൽ കാല് സ്ലിപ്പായി താഴെത്തും. ഞാൻ ഈ സ്ഥലത്തിനെ കുറിച്ച് അറിയാൻ കാരണം AV വ്ളോഗ്സ് എന്ന് പറഞ്ഞൊരു ചാനലാണ്. AV വ്ളോഗ്സ് ചാനൽ ഇതിനെക്കുറിച്ചിട്ടൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. അങ്ങനെയാണ് ഞാൻ ഈ പെരുവൻമലനെ കുറിച്ചിട്ട് അറിഞ്ഞത്. അയ്യോ, കിതച്ചൊരു ഇതായി. ഇവിടെ പിടിച്ചു കയറാനായിട്ട് എന്തെങ്കിലും കൊടുത്തിരുന്നെങ്കിൽ കുറച്ചുകൂടെ സേഫായിരുന്നു.
സംഭവം അടിപൊളിയാണ്. നിങ്ങളിവിടെ വരണം, വന്ന് കാണണം. ഇതൊക്കെ ഒരു പ്രത്യേക ഫീൽ തന്നെയാണ്. ചെറിയ കുട്ടികളൊക്കെ മാക്സിമം ഇങ്ങോട്ട് കൊണ്ടുവരാതിരിക്കാൻ നോക്കുക. കൊണ്ടുവരാണെങ്കിൽ തന്നെ എന്താ പറയുക, വളരെ ശ്രദ്ധിക്കുക. കാരണം ഇവിടെ താഴേക്കൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പൊടി പോലും കിട്ടില്ല. പിന്നെ ഇതിൻ്റെ മേലേക്ക് കയറാനും വളരെ ബുദ്ധിമുട്ടാണ്. അവരെ പിടിച്ചൊന്നും ഇതിൻ്റെ മേലേക്ക് കയറാൻ എളുപ്പമല്ല. അപ്പോൾ എല്ലാവരും ചെറിയ കുട്ടികളൊക്കെ മാക്സിമം ഇങ്ങോട്ട് കൊണ്ടുവരാതിരിക്കാൻ നോക്കുക, ഈ മഴക്കാലത്തെങ്കിലും. പിന്നെ ഇവിടുത്തെ വ്യൂ ഒരു രക്ഷയില്ല, അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേകത ഒരു കാഴ്ചകൾ തന്നെയാണ് ഇവിടെ. ഈ മരത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. ഇത് ആലും മാവും കൂടി ചേർന്നിട്ടുള്ള ഒരു മരമാണ്. ഇതാണ് പെരുവൻമല ശിവക്ഷേത്രം. കൊറോണ കാരണം കൊണ്ട് ലോങ് ഒന്നും ഇപ്പോൾ ഷൂട്ട് ചെയ്യാൻ പറ്റാത്ത കാരണം കൊണ്ട് കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഔട്ട്ഡോർ ഷൂട്ടിംഗ് ഒക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അളിയൻ്റെ ഇവിടെ താഴെ പോയി നിൽക്കുന്നുണ്ട്. ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തൃശ്ശൂർ സിറ്റി ഒരുവിധം മൊത്തം നമുക്ക് കാണാൻ പറ്റും. തൃശ്ശൂർ മൊത്തം നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞ് കാണാൻ പറ്റും. ഇവിടെ ശരിക്കും ഈ ടൈമിൽ തന്നെ വരണം, മഴക്കാലത്ത്. എന്നാലും നമുക്ക് ഈ പച്ചപ്പൊക്കെ ശരിക്കും ഒന്ന് ആസ്വദിക്കാൻ പറ്റുള്ളൂ. വേനലിൻ്റെ ടൈമാണെങ്കിൽ ഇവിടെ മൊത്തം എന്താ പറയുക, പുല്ലൊക്കെ കരിഞ്ഞ് കാണാൻ ഇത്ര ഒരു ലുക്ക് കിട്ടില്ല. ആ അറ്റത്ത് കാണുന്നതാണ് ശോഭ സിറ്റി മാള്. അടിപൊളി വ്യൂ ആണ് ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരു രക്ഷയില്ല, സൂപ്പറാണ്. ഇതെല്ലാം എടുക്കാം. ഓ, നല്ല വെയിലും. ഇതിലെ താഴേക്കൊരു വഴി പോണ കാണാണ്ട്. ഇതെങ്ങോട്ടാ പോണേന്നറിയില്ല. ഇത് അമ്പലത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളതെന്ന് തോന്നുന്നുണ്ടല്ലേ. താഴേക്ക് എവിടെയെങ്കിലൊക്കെ എത്തും. പക്ഷേ ഇങ്ങനത്തെ ചെറിയ കല്ലായ കാരണം കൊണ്ട് പെട്ടെന്ന് തെന്നി വീഴാൻ ചാൻസ് ഉണ്ട്. ഒരു പ്രത്യേക ഫീൽ തന്നെയാണ് ഇവിടെ, അടിപൊളിയാണ്. ഞാൻ അധിക ദൂരം താഴേക്ക് പോകണില്ല, തിരിച്ചിതുപോലെ തന്നെ കയറണ്ട, വയ്യ നടക്കാനായിട്ട്. ഇതെങ്ങോട്ട് പോകണ അറിയില്ല കേട്ടാ. താഴെ ഇനിയിപ്പോൾ എവിടേക്ക് എത്തണം, എന്തായാലും താഴെ എവിടെയെങ്കിലും എത്തും. നമ്മൾ താഴെ നിന്ന് കയറി വന്നില്ലേ, അതുപോലെ ഏതെങ്കിലും ഒരു ഷോർട്ട് കട്ടൊക്കെ ആയിരിക്കും. ഇത് അമ്പലത്തിലേക്ക് വരാൻ വേണ്ടി മാത്രമായിട്ട് ഇട്ടിട്ടുള്ള ഒരു വഴിയായിരിക്കും. പ്രായമായ ആളുകൾക്കൊന്നും വരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഭയങ്കര റിസ്ക്കാണ്. പ്രായമായ ആളെന്നല്ല, സാധാരണ എല്ലാവർക്കും ഇവിടെ ഈ റൂട്ട് കയറി വരാൻ തന്നെ റിസ്ക്കാണ്. ഇവിടെ ഇതുമ്മ പിടിച്ച് തന്നെ ഇറങ്ങണം.
അപ്പൊ ഞങ്ങൾ താഴേക്ക് ഇറങ്ങണ്. താഴേക്ക് ഇറങ്ങല് കുറച്ച് റിസ്ക്കാണ്. നമ്മള് കേറിയ പോലെയല്ല, ഇത്തിരി ബുദ്ധിമുട്ടാണ് ഇറങ്ങാനായിട്ട്. ഇതാണ് നമ്മൾ കേറി വന്ന വഴി. ഇനി ഇത് തിരിച്ചിറങ്ങണം. നോക്കി ഇറങ്ങിയില്ലെങ്കിൽ അധികം പെട്ടെന്ന് താഴത്തേക്ക് എത്തും. പക്ഷെ ഈ പുല്ലൊക്കെ ചെറുതായിട്ട് തന്നെ നനഞ്ഞെടുക്കുന്നുണ്ട് മഴ പെയ്തിട്ട്. നോക്കി ഇറങ്ങിയില്ലെങ്കിൽ പണി കിട്ടും. ഇവിടെ ലോക്ക്ഡൌണിന്റെ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ, എപ്പോ വേണമെങ്കിലും വരാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. നടന്ന് വയ്യാണ്ടേ, കണ്ടില്ലേ? കാണാത്ത കാഴ്ചകൾ തേടിയുള്ള യാത്രയിൽ അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണുമ്പോൾ എല്ലാവരോടും ബൈ.